സൺഡേ ആയതുകൊണ്ട് തന്നെ ലേറ്റായിട്ടാണ് കേട്ടോ കിടന്നത്. അതുപോലെ തന്നെ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുകയും ചെയ്തത്. പിന്നെ നേരെ പോയി ഒരു കുളി അങ്ങ് പാസ്സാക്കി കേട്ടോ. പിന്നെ ആദ്യം തന്നെ സൺസ്ക്രീം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ലിപ് ബാമും, പിന്നെ ഐലൈനർ എഴുതാനും എഴുതി കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം നമ്മൾ ഐലൈനറാണ് എഴുതിയത്, കുറച്ച് വാലൊക്കെ ഇട്ടിട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കണ്ണ് ഞാൻ നല്ലപോലെ എഴുതും, അറ്റത്ത് കുറച്ച് കട്ടിക്ക് ഞാനങ്ങ് എഴുതും കേട്ടോ. പിന്നെ ബാക്കിയുള്ള ലിപ്സ്റ്റിക്കൊക്കെ എൻ്റെ വീട്ടിലിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കിട്ടിയത് ഡാസ്ലറാണ്. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, എനിക്ക് പേടിയാണ്, പെട്ടെന്ന് ചുണ്ട് കറുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തല കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് നല്ല ബോഡി പെയിനും തലയിൽ നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നതെന്ന് ഓർത്ത് ദേഹം മാത്രം ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നുള്ളേ. പിന്നെ എപ്പോഴും പ്ലാന്റിൽ നിൽക്കുമ്പോൾ ക്യാപ്പ് വെക്കുന്നത് കാരണം ഹെയർ ഫുള്ള് ജടയായിരുന്നു കേട്ടോ. അതൊരു പാടുപെട്ടിട്ട് തന്നെയാണ് ഞാനത് നേരെയാക്കിയത്. പിന്നെ ചീപ്പൊക്കെ വെച്ച് വലിക്കുമ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹെയർ സ്റ്റൈലൊന്നും എനിക്ക് പെട്ടെന്ന് കിട്ടാത്തപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടിയെടുത്തിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കെട്ടാറ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എന്ത് ജീൻസിൻ്റെ ടോപ്പ് ഇട്ടാലും ഫ്രോക്ക് ഇട്ടാലും ചുരിദാർ ഇട്ടാലും ഞാനിങ്ങനെ കെട്ടാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെൻ്റെ ഫേവറേറ്റ് അത്തറാണ് കേട്ടോ, ചോക്ലേറ്റിൻ്റെത്. എവിടെ പോയാലും ഇത് പ്ലാന്റിൽ പോയാലും ഞാനത് യൂസ് ചെയ്യും കേട്ടോ. യൂസ് ചെയ്യാതെയൊന്നും ഞാൻ ഇരിക്കുകയില്ല, എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഡ്രസ്സും വാച്ചൊക്കെ എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. എന്തിനാ തന്നത്, ആരാ തന്നതെന്നൊക്കെയല്ലേ, അതൊക്കെ ഞാൻ പറയാം കേട്ടോ. കുറച്ചൊക്കെ സീക്രട്ടാണ്, കുറച്ച് ഞാൻ വഴിയേ പറയാം കേട്ടോ. പിന്നെ ഈ വാച്ചിൽ കാന്തമായിരുന്നു കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഫുള്ള് മെറ്റ് രീതിയിലുള്ള വാച്ചായിരുന്നു കേട്ടോ. പിന്നെ ഔട്ട് പാസ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പുറത്തുപോയി, ബാക്കി വീഡിയോ പിന്നാലെ.